പത്തനംതിട്ട നഗരത്തിൽ ഇന്നിപ്പോൾ വലിയ ജനത്തിരക്ക് അനുഭവപ്പെടുന്നു. വിഷ്ണുവിന്റെ തലയിൽ നിന്നുള്ള വലിയ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിനുള്ള തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. അബ്ദുൾ റഹീം ചേരുകയാണ് അവിടെ നിന്നുള്ള വിവരങ്ങളുമായി. റഹീം, ഈ പത്തനംതിട്ട നഗരത്തിലെ ഈ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ട നടപടികളിൽ പോലീസ് ഏർപ്പെടുന്നില്ലേ? എന്താണ് സംഭവം? ഹർഷൻ, പത്തനംതിട്ട നഗരത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ളൊരു ഗതാഗത കുരുക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വാഹനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ പത്തനംതിട്ട ജില്ലയിൽ നമുക്ക് നഗരത്തിനുടനീളം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ രാവിലെയൊക്കെ നമ്മൾ സൂചിപ്പിച്ചിരുന്നതാണ്, കാരണം വിഷു നാളെ വിഷുവാണ്, അതുമായി ബന്ധപ്പെട്ട് ആളുകൾ നഗരത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ പോലീസ് ഇതിനോടകം തന്നെ സ്വീകരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു നിയന്ത്രണത്തിനപ്പുറത്തേക്ക് വാഹനങ്ങൾ നഗരത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൂടാതെ തന്നെ സാധാരണഗതിയിൽ പത്തനംതിട്ട ജില്ല എങ്ങനെയാണോ ആ ഒരു രീതിയിലേക്ക് വാഹനങ്ങൾ നഗരത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പല മേഖലകളിലും നീണ്ട നിര തന്നെയാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നതുപോലെ തന്നെ ഒരു ബ്ലോക്ക് തന്നെ, വലിയ രീതിയിലൊരു ഗതാഗത കുരുക്ക് തന്നെ പത്തനംതിട്ട നഗരത്തിൽ ഉണ്ടാകുന്ന വിധത്തിലേക്ക് വാഹനങ്ങൾ നഗരത്തിലേക്ക് എത്തിയിരിക്കുന്നു. പല മേഖലകളിലും, അതായത് അവശ്യ സർവീസുകളല്ലാത്ത കടകളൊക്കെ തന്നെ അടഞ്ഞു കിടക്കുകയാണ്. പക്ഷേ തുറന്നിരിക്കുന്ന കടകളിൽ തന്നെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടവും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പോലീസിൻ്റെ ഇടപെടൽ ഇപ്പോൾ പത്തനംതിട്ട നഗരത്തിൻ്റെ പല മേഖലകളിലും ഉണ്ടാകുന്നു. നീണ്ട നിര തന്നെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് നഗരത്തിലെ കാഴ്ച. നഗരത്തിൻ്റെ പല കടകളിലും ഇത്തരത്തിൽ തന്നെ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നലെ, കഴിഞ്ഞ ദിവസം, ഇന്നലെ ഈസ്റ്റർ ആയിരുന്നു. ഇതിനു മുൻപും സാധനങ്ങൾ വാങ്ങാനായി ആളുകൾ നഗരത്തിലേക്ക് ഇറങ്ങുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അന്നേരമൊക്കെ ആളുകളെ കൃത്യമായി അകലം പാലിച്ച് നിർത്താനുള്ള നടപടിക്രമങ്ങൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഇന്ന് പോലീസ് കണക്ക് കൂട്ടിയതിനപ്പുറത്തേക്ക് ആളുകൾ നഗരത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു കാഴ്ചകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ നഗരത്തിലേക്ക് എത്തിയ ആളുകളെയൊക്കെ തന്നെ പോലീസ് കൃത്യമായി വിവരങ്ങൾ ശേഖരിച്ച് എന്താണ് നഗരത്തിലേക്ക് ഇറങ്ങാൻ സാഹചര്യം എന്താണ് എന്നുള്ളത് കൃത്യമായി ഇവരോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ആവശ്യക്കാരല്ലാത്തവരെ കൃത്യമായി മടക്കി അയക്കുകയും ചെയ്യുന്നു. എങ്കിൽ പോലും ആളുകൾ നഗരത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ഈ ഒരു തിരക്കിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹർഷൻ, റഹീമാണ് പത്തനംതിട്ടയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. വലിയ തിരക്കാണ് ഇപ്പോൾ പത്തനംതിട്ടയിലും അനുഭവപ്പെടുന്നത്.